സ്നേഹമാം ഗീതമായൊഴുകുമരുവി നീ കനലിനെ നനവാക്കി മാറ്റിടും സത്യം നീ ഭൂമിയിലെ വരുമൊന്നാണെന്ന നേരിൻ്റെ നിറവിനാൽ അണിചേരുമാനന്ദ തീരം നീ Hello, bless retirement living. Hi, good morning. താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താനാരാണെന്ന്. അപ്പോൾ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താനാരാണെന്ന്. തമാശയ്ക്കാണെങ്കിലും ഈ ഡയലോഗ് ഞാൻ ഇവിടെ പറയാൻ ഒരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഇന്നതാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കഠിനമായി ശ്രമിക്കുന്ന ചിലരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അവരെ അങ്ങനെയല്ല എന്നുള്ളത് അവർക്കും മറ്റുള്ളവർക്കും നന്നായി അറിയുകയും ചെയ്യാം. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ വിഡ്ഢി? നമ്മളല്ലാത്തവൊന്ന് നമ്മളാണെന്ന് ധരിപ്പിച്ചിട്ട് എന്ത് കാര്യം കിട്ടാനാ? നമ്മൾ നമ്മളായി ജീവിക്കുന്നതല്ലേ ഉത്തമം? അമിത വിനയം, അമിത സ്നേഹം ഒന്നും കാട്ടിയിട്ട് ഒരു കാര്യവുമില്ല. സത്യം എന്തായാലും പുറത്തു വരിക തന്നെ ചെയ്യും. പിന്നെ അല്ലാത്തവൊന്ന് ആണെന്ന് കാണിച്ച് ജീവിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ടെൻഷൻ ഉണ്ടല്ലോ. ഷോ, എന്റെ പോന്നോ, അഭിനയിച്ച് മരിക്കേണ്ടി വരും കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ അഭിനയിച്ച് പാവം മറ്റുള്ളവരെയൊക്കെ വിഡ്ഢിയാക്കി വെച്ചിരിക്കുക എന്നാ. എന്നാൽ യഥാർത്ഥ വിഡ്ഢി നമ്മൾ തന്നെയാട്ടോ. എല്ലാം എല്ലാവർക്കും അറിയാം. സോ ജീവിക്കുമ്പോ നമ്മൾ നമ്മളായി തന്നെ ജീവിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു ഇന്നും ഹലോ ബ്ലസ്. സ്പോൺസർഡ് ബൈ ബ്ലസ് റിട്ടയർമെന്റ് ലിവിംഗ് ആലുവ. നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ, പ്രോഗ്രാം കോർഡിനേറ്റർ ഡാനി ജെയിംസ്. പുതിയ റെസിഡന്റ് അല്ലേ, നന്നായി വരച്ചിട്ടുണ്ട്. പെയിന്റിംഗ് അറിയോ? ഇഷ്ടായിരുന്നു, പക്ഷെ പഠിക്കാൻ ചാൻസ് ഒന്നും കിട്ടിയിരുന്നില്ല. ബ്ലസ്സിൽ വന്നപ്പോഴാ പഴയതൊക്കെ പൊടി തട്ടി എടുക്കാൻ കഴിഞ്ഞത്. ഞാനും എന്റെ പഴയ ഇഷ്ടങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നത് ഇവിടെ വെച്ചാട്ടോ. കാരംസ് കളിയാവും. ആള് കൊള്ളാലോ. കൃഷി എന്റെ ഒരു പാഷനായിരുന്നു. ബ്ലസ്സിൽ വന്നപ്പോ അത് ചെയ്യാനുള്ള അവസരവും ഇടവും കിട്ടി. കഴിക്കുന്ന പൈനാപ്പിളും മത്തങ്ങയും പപ്പായും ഒക്കെ ഞങ്ങള് കുറച്ചു പേരുടെ അധ്വാനത്തിന്റെയും ഇഷ്ടത്തിന്റെയും ഒക്കെ ഫലമാണ്. അറിയാം, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആണോ, എന്നാ ഒരു ബഹുമാനമൊക്കെ ഇരുന്നോട്ടെ. ഓ, ചിത്രം വരെ നടക്കട്ടെ, കാണാട്ടോ. ഓക്കെ, കാണാം. ബ്ലസ് റിട്ടയർമെന്റ് ലിവിംഗ് ആലുവ, ടെലിഫോൺ 0484-288-2088. ഹലോ ഹലോ, അഭിജിത്ത് ഉണ്ടോ? ഉണ്ടല്ലോ. ഇത് അഭിജിത്ത് ആണോ? ആണോ. ഇതാരാന്നറിയോ? ഇല്ല. അഭിജിത്ത് ആരോടെങ്കിലും മെസ്സേജ് അയച്ചിട്ട് എന്നെ വിളിക്കണേ എന്ന് പറഞ്ഞിരുന്നു. ആ, അറിയോ ചേച്ചി, അമ്മയാണ് സംസാരിക്കണം. ഫോൺ എടുത്തു കഴിഞ്ഞപ്പോ സംസാരിക്കാൻ കഴിയത്തില്ല. അതെന്ത് പറ്റി? എന്നാ പറയണമെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങള് എന്നും കേൾക്കുന്ന പരിപാടിയാണ്. അവന്റെ ടീച്ചറിനെ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴത്തേക്കും അമ്മയുടെ ആഗ്രഹം വിളിക്കണമെന്ന് പറയുന്നുണ്ട്. കൊടുക്കോ, ഞാൻ സംസാരിക്കാം അഭിജിത്തിന്റെ അടുത്ത്. അവനെ കൊണ്ട് ഞാൻ സംസാരിപ്പിക്കാം. അഭിജിത്തെ കുട്ടാ, ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? അഞ്ചാം ക്ലാസ്. നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? ഉണ്ട്. ഏത് സ്കൂളിലാ? പനച്ചോളങ്ങാട് സ്കൂള്. അഭിജിത്തിന്റെ ക്ലാസ് ടീച്ചറുടെ പേരെന്തായിരുന്നു? നിഷ ടീച്ചർ. നിഷ ടീച്ചർ നല്ല ടീച്ചറാണോ? ദേഷ്യപ്പെടാറൊന്നുമില്ല. സ്കൂളിൽ പോയിട്ടില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പം എന്തെങ്കിലും കാര്യത്തിനൊക്കെ ദേഷ്യപ്പെടാറുണ്ടോ? ഇല്ല ഇല്ല, നല്ല ടീച്ചറാണല്ലേ. ആ, വീട്ടിലാരൊക്കെ ഉണ്ട്? അമ്മ, അച്ഛൻ, ചേട്ടൻ, അച്ഛൻ. അമ്മ, അച്ഛൻ, ചേട്ടൻ, അച്ഛമ്മ. ചേട്ടൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു? സെവൻത്തില്. സഹായിക്കാറുണ്ടോ നമ്മളെ പഠിപ്പിലൊക്കെ? ഉണ്ട്. അച്ഛാമ്മ എങ്ങനെ, കഥയൊക്കെ പറഞ്ഞുതരുവോ? അച്ഛമ്മയുടെ പേരെന്താ? പങ്കജാശി. അച്ഛനും അമ്മയൊക്കെ സുഖായിട്ടിരിക്കുന്നോ വീട്ടില്? അഭിജിത്ത് മോനെ ഏത് പാട്ടാ വേണ്ടത്? ഏതെങ്കിലും പാട്ട് പറയാൻ വേണ്ടി മറന്നുപോയി. ആണല്ലേ. അമ്മയുടെ പേരെന്താ? അമ്മയുടെ പേര് ബിന്ദു. ബിന്ദു. അച്ഛന്റെ പേര്? പ്രസാദ്. ചേട്ടന്റെ പേര്? ആദർശ്. ഓക്കെ, അപ്പൊ ബിന്ദു പാട്ട് പറയൂ. ഏത് പാട്ടാ വെച്ച് തരേണ്ടത്? ചിന്താവിഷ്ട ശ്യാമളയിലെ മച്ചകത്തമ്മയെ. ഓ യെസ്. അപ്പൊ എല്ലാരുടെ അടുത്തും അച്ഛമ്മയുടെ അടുത്തൊക്കെ അന്വേഷണം പറയൂ, പാട്ട് ഞാൻ വെച്ചുതരാം. ശരി ബിന്ദു, ബൈ.
അറിഞ്ഞില്ലേ വിശേഷം? ബ്ലസ് റിട്ടയർമെന്റ് ലിവിംഗിൽ ഇനി പറയുന്ന വിഭാഗങ്ങളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്: എക്സിക്യൂട്ടീവ് സിംഗസ് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ്, നഴ്സിംഗ് അസിസ്റ്റന്റ്സ്, ഐടി എക്സിക്യൂട്ടീവ്, മെയിന്റനൻസ് സൂപ്പർവൈസർ ആൻഡ് ഹൗസ് കീപ്പിംഗ്. നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ട മെയിൽ ഐഡി info@blesshomes.in. ഒരിക്കൽ കൂടി പറയാം, info@blesshomes.in. കൂടുതൽ വിവരങ്ങൾ കൈവിളിക്കൂ 0484-288-2000. വിളിക്കാൻ മറക്കണ്ട. ഹലോ, ഗിരിജാ ദേവിയാണോ? അതെ. ഇത് ഹലോ ബ്ലസ്സിൽ നിന്ന് ആശലതയാണ്. ഓ ശരി, താങ്ക് യു മാഡം. ഞാൻ കൊറേ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങി ഓഫീസിൽ പോകാൻ സമയത്ത് വരെ ഇത് കേട്ടുകൊണ്ടിരിക്കും. അപ്പൊ അന്ന് മുതലേ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ കിട്ടാറില്ല. പിന്നെ കൊറേ നാള് റേഡിയോ ഇല്ലാതെ പോയി. പിന്നെ വീണ്ടും മോനൊരു റേഡിയോ ഒപ്പിച്ചു തന്നു. ഇപ്പൊ ഇങ്ങനെ ഞങ്ങളെ കേട്ടോണ്ടിരിക്കയാണ് ഡെയിലി. വളരെ സന്തോഷം. അടുക്കളയില് തന്നെ ഉണ്ട്. ഏത് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു? ഞാൻ കോളേജിൽ എഡ്യൂക്കേഷൻ. ഓക്കെ, ഏത് കോളേജിലായിരുന്നു? ഞാൻ ജോയിൻ ചെയ്ത് മഹാരാജാസ് കോളേജില്, പിന്നെ എറണാകുളം ഡി ഡിയില്, തൃപ്പൂണിത്തറ തിരൂർ ഗവൺമെന്റ് കോളേജില്, തിരുവനന്തപുരം വിമൻസ് കോളേജില്, കുറച്ച് സ്ഥലത്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കേരള മീഡിയ അക്കാഡമിയില് രണ്ടു വർഷം വർക്ക് ചെയ്തു. അന്നേരം ഇടയ്ക്ക് മാഡം അവിടെ വന്നിട്ടുണ്ട്. ആ ശരിയാ, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ പക്ഷെ കാണാൻ പറ്റിയില്ല. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില് ഇപ്പൊ ഞാൻ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. മോന് ദുബായിലാണ്, മോള് മുംബൈയിലാണ്. രണ്ടുപേരും മാരീഡ് ആണോ? അല്ല അല്ല അല്ല, മാരീഡ് അല്ല. മോന്റെ കല്യാണം ഇപ്പൊ അടുത്തൊക്കെ തന്നെ ഉണ്ടാവും വിചാരിക്കുന്നു. മോൻ എത്തിക്കഴിഞ്ഞാല്. ഓക്കെ, മോന്റെ അടുത്ത് പോയിരുന്നോ? ഇല്ല, പോയില്ല. പോകാൻ തുടങ്ങുമ്പോഴാണ് കൊറോണ. പിന്നെ ഇനിയിപ്പോ അവര് കല്യാണമൊക്കെ കഴിഞ്ഞ് പോയിട്ട് പോകാന്ന് വിചാരിച്ചു. അതാ നല്ലത്. എവിടെയാ താമസം? ഞങ്ങള് കുറുമശ്ശേരി എന്ന് പറയും, മൂഴിക്കുളം അടുത്താ. അറിയാം അറിയാം അറിയാം. മൂഴിക്കുളം എന്ന് പറഞ്ഞാൽ ഞാൻ സനലുമായിട്ട് വഴക്കൂടാറുണ്ട്. മൂഴിക്കുളം തറവാടാണ്, പുള്ളി ഇപ്പൊ താമസിക്കുന്നത് പാലാരിവട്ടത്താണ്. എന്തായാലും നല്ല ഇൻസ്പയറിംഗ് പ്രോഗ്രാം ആണ് കേട്ടോ. ആണോ, താങ്ക് യു. നിങ്ങളുടെ ആ ഒരു സ്നേഹമാണല്ലോ ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. രണ്ടുപേരുടെയും കോൺവെർസേഷൻ ഒക്കെ നല്ല രസമാണ്. വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എത്ര വിഷമാണെങ്കിലും എൻജോയ്മെന്റ് ഉണ്ട് നമുക്ക്. സന്തോഷം. എൻജോയ്മെന്റ് മാത്രമല്ല കേട്ടോ, പറഞ്ഞ പോലെ ഇൻസ്പയറിംഗ് ആണ് എല്ലാത്തിനും. ഓക്കെ, സന്തോഷം ചേച്ചി. ഗിരിചിക്ക് ഏത് പാട്ടാ കേൾക്കേണ്ടത്? നല്ല പാട്ടെന്നു വെച്ചോ. പഴയ പാട്ടാണോ ഇഷ്ടം? ആയിരിക്കും തീർച്ചയായും. അപ്പൊ നല്ലൊരു പാട്ട് ഞാൻ വെച്ച് തരാം. ഓക്കെ ചേച്ചി, എല്ലാരും അടുത്തും അന്വേഷണം അറിയിക്കും. ബൈ. സലേട്ടാ, ഗുഡ് മോർണിംഗ്. അല്ല ഈ താരണു ആശയല്ലേ? അയ്യടാ, ഭയങ്കര പാട്ടുകാരനാണല്ലോ. എന്തുകൊണ്ട് വിശേഷം? സൂപ്പർ ആയിട്ടിരിക്കുന്നു. ആ ചേച്ചിയുടെ പേര് മാറ്റിയില്ലെന്ന് ആലോചിക്ക. എന്താക്കണം? ഒപ്പളി. എന്നെ ഒപ്പളി എന്ന് വിളിക്കുന്ന ഒരാളുണ്ട്. ആണല്ലേ? ദിലീപ്. ദിലീപ് എന്നാണ് പേര്. ഒപ്പോൾ എന്നുള്ള സിനിമ വരുമ്പോഴാണ് ശരിക്കും കെ എസ് സേതുമാധവന്റെ ഏറ്റുമാനൂരമ്പലത്തിൽ എഴുന്നള്ളത്ത്, അതാ സിനിമയിലെ പാട്ടാണ്. ഒരു ഭയങ്കര നൊസ്റ്റാൾജിയും വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഒപ്പോൾ എന്നുള്ള വിളി. എന്നെ സത്യം പറഞ്ഞാൽ അങ്ങനെ ആരും വിളിക്കാനില്ല, അതുകൊണ്ട് എനിക്ക് ദിലീപ് അങ്ങനെ വിളിക്കുമ്പോ നല്ല രസം തോന്നുന്നു. ആശപ്പോളെ വിളിക്കും. ഈ ഒപ്പോളുടെ ഷോർട്ട് ഫോം എന്താണെന്നറിയാമോ? ഓപ്പേ.
ഓപ്പ. എനിക്കറിയാം നിങ്ങൾ ഓപ്പോളെ എന്ന് വിളിക്കാറുണ്ട് ആരെങ്കിലും. ഞാനോ, ഞാൻ പരിചയപ്പെട്ടവരൊക്കെ എന്നൊക്കെ പ്രായം കുറവുള്ളവരാ. ഇനിയിപ്പോ കുറച്ചെങ്കിലും എനിക്ക് ബഹുമാനവും പ്രായത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു പക്വത എനിക്ക് തോന്നിയിരിക്കുന്നത് ഉണ്ട്. സെയ്ദ് മുഹമ്മദ്, ചങ്ങരംകുളം പള്ളിക്കര. ഹലോ ബ്ലസ്സിലെ സനൽ പോറ്റിക്കും ആശാലിക്കും ഡാനിക്കും അള്ളാഹുവിന്റെ പേരിൽ നന്മകൾ നേരുന്നു. നാട്ടിലാകെ കൊറോണ മനുഷ്യരെല്ലാം ഭീതിപ്പെടുത്തുമ്പോഴും അതിനെതിരെ ഉറച്ച ജാഗ്രതയോടെ ഇരിക്കാൻ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഹലോ ബ്ലസ് ഓരോ ശ്രോതാക്കൾക്കും ആത്മധൈര്യം കൊടുക്കുന്ന രക്ഷകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞ എന്നാൽ നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു നാടക സീരിയൽ നടനെ കുറിച്ചാണ് ഞാനിപ്പോൾ ഓർത്തു പോകുന്നത്. മലയാളികളുടെ മനസ്സിൽ കയറിപ്പറ്റിയ, സിനിമയെ സ്നേഹിക്കുന്നവരുടെ ഹൃദയം കീഴടക്കിയ ജോൺ ഹോനായി ഒരിക്കലും നമ്മളെ വിട്ടുപോകില്ല. അതുപോലെ തന്നെ സിനിമാ കമ്പക്കാരനായ റിസബാവയും പോകില്ല. മുഹമ്മദ് ഇസ്മായിലിന്റെയും സൈനബിയുടെയും മകനായിട്ടാണ് മട്ടാഞ്ചേരിയിലെ റിസബാവ ഭൂലോകത്തേക്ക് വന്നത്. എന്തായാലും ഒരു നിമിത്തമാണ് ജോൺ ഹോനായിയെ അവതരിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിക്കുക എന്നുള്ളത്. ഇനി എത്ര പേർ ഉറക്കെ പറഞ്ഞാലും ഈ ജോൺ ഹോനായിയെ പോലെ അഭിനയിച്ചു തുടങ്ങാൻ ആരും മോഹിക്കണ്ട, ശ്രമിക്കുകയും വേണ്ട. അത്രയ്ക്കുണ്ടായിരുന്നു ആ വില്ലൻ, ഒരു ഒന്നൊന്നര വില്ലൻ. കഥാപാത്രത്തിന്റെ മികവ് ഒരു കാലത്ത് നാടക പ്രവർത്തനത്തിനായി രാവും പകലും ജീവിതം തന്നെ മാറ്റിവെച്ച നടനാണ് റിസബാബ. സ്വാതി തിരുനാൾ എന്ന നാടകത്തിലെ സ്വാതി തിരുനാൾ മഹാരാജാവ് തന്നെയായിരുന്നു റിസ. അതിൽ സമൃദ്ധമായി അഭിനയിച്ചു. ഏവരും പ്രശംസിച്ച നാടകമായിരുന്നു അത്. വിഷുപക്ഷിയിലൂടെ സിനിമയിലെത്തി റാംജി റാവു സ്പീക്കിംഗിൽ അഭിനയിക്കാൻ കിട്ടിയതാണ് ഏറെ കാലമായി ഒരു നടന്റെ പൂർണ്ണത, ധന്യത എന്ന് പറയുന്നത് പോലെ റിസബാവയുടെ അഭിനയ ജീവിതത്തിന്റെ വഴി മാറ്റിക്കുറിച്ചത്. ഈ ചിത്രം സിദ്ദിഖ് ലാലാണ് സംവിധാനം ചെയ്തത്. പിന്നീട് ഇൻ ഹരിഹർ നഗറിലെ വില്ലൻ ഹോനായിയെ അവിസ്മരണീയമാക്കിയ സിനിമ സൂപ്പർ ഹിറ്റായി. റിസബാബിക്ക് നായകനെ പോലെ തന്നെ വില്ലൻ വേഷവും ഇണങ്ങുമെന്ന് സിനിമാ പ്രേമികൾ വിധി കൽപ്പിച്ചു. സിനിമയും നാടകവും ഇദ്ദേഹത്തിന്റെ രക്തത്തിൽ വേർതിരിക്കാൻ കഴിയാത്ത വിധത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. ടി വി സീരിയലുകളിലും നൂറുകണക്കിന് സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും ഇദ്ദേഹത്തിന് വേർപാട് കലാ സാംസ്കാരിക രംഗത്തിന്, കേരളത്തിന് തീരാനഷ്ടമാണ്. കത്ത് വായിച്ചു കേൾക്കുന്ന സമയത്ത് വല്ലാത്ത സുഖമുണ്ട്. അത് വായനയുടെ പ്രത്യേകത കൊണ്ടും പ്രിയപ്പെട്ട ആശലതയ്ക്കും, അദ്ദേഹം ആശാലത എന്ന് എഴുതില്ല കേട്ടോ, ആശലതയ്ക്കും സനൽ പോറ്റിയും അടിപൊളിയായി വായിച്ചതിൽ വളരെ സന്തോഷം. ഇതിനു മുൻപ് ഒരു കത്ത്, അക്ഷരത്തെട്ടുണ്ടാകാതിരിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. റാംജി റാവു സ്പീക്കിംഗ് എന്ന പടത്തിൽ കണ്ണീർക്കായലിലേതോ എന്ന് തുടങ്ങുന്ന പാട്ട് സത്യത്തിൽ കേൾക്കാൻ ആഗ്രഹിച്ചു പോകുന്നു. അങ്ങനെയെങ്കിലും ഒരു ആദരാഞ്ജലി റിസബാവയ്ക്ക് കൊടുക്കണം, അതും ഹലോ ബ്ലസ്സിലൂടെ ആയിരിക്കണം എന്ന് തോന്നുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാള് പെട്ടെന്നോ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ പോവുക. ഓരോരോ കലാകാരന്മാരും പോകുമ്പോഴാണ് അവരൊക്കെ നമ്മുടെ ആത്മബന്ധമുള്ളവരായിരുന്നു എന്ന് തിരിച്ചറിയുക. അതുകൊണ്ടാണ് ഈ പാട്ട് തന്നെ കേൾക്കണം എന്നൊരു തോന്നലുണ്ടായത്. കാരണം അത്ര കണ്ട് ഗംഭീരമായിട്ടാണ് ആ പാട്ട് ചിത്രീകരിച്ചിരിക്കുന്നതും ആ പാട്ട് ഉണ്ടാക്കിയിരിക്കുന്നതും. കെ കെ സെയ്ദ് മുഹമ്മദ്, ചങ്ങരംകുളം പള്ളിക്കര. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ആഴ്ച നമ്മളോട് ഇവിടെ പറഞ്ഞ രണ്ട് കലാകാരന്മാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് വേണിച്ചേട്ടനായിരുന്നു, നെടുമുടി വേണിച്ചേട്ടൻ. ഇപ്പൊ രണ്ടാമത് ഇതാ, അതിൽ നിന്നൊക്കെ ഒരുപാട് പ്രായം കുറവുള്ള റിസബാവ എന്നുള്ള നടൻ. സത്യം പറഞ്ഞാ എന്റെ ഒരു കളിക്കൂട്ടുകാരിയുണ്ട്, പേര് ജമീല എന്നാണ്. ജമീലയാണ് റിസബാവയുടെ വൈഫ്. ഞങ്ങൾ ഒന്നിച്ച് ഒരേ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. കുറെ കഴിഞ്ഞ് ജമീല കല്യാണ പ്രായമൊക്കെ ആയപ്പോ റിസബാവനെ കല്യാണം കഴിക്കുന്നത്. റിസബാവനെ കാണുമ്പോ തന്നെ നമുക്ക് ആ ഒരു അടുപ്പാ തോന്നുന്നത്, ഇത് ജമീലയുടെ ഹസ്ബൻഡ് ആണല്ലോ എന്നുള്ള രീതിയിലുള്ള. പക്ഷേ കാലങ്ങൾക്ക് ശേഷം പിന്നീട് ജമീലയെ ഞാനും കണ്ടിട്ടില്ല, എന്നെ ജമീലയും കണ്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോ ഉടനെ എനിക്ക് മനസ്സിൽ ഓടിയെത്തുന്നത് ജമീലയാണ്. ശരിക്കും പറഞ്ഞാല് ഹാസ്യകഥാപാത്രം എന്ന് മാത്രമല്ല, ആശേഷി മുമ്പ് സൂചിപ്പിച്ച പോലെ പ്രത്യേക ഒരു മുഖഭംഗിയാണ് സ്ക്രീനിൽ റിസബാവയെ കാണുന്ന സമയത്ത്. സാക്ഷാൽ സ്വാതി തിരുനാൾ രാജാവായിട്ട് അഭിനയിക്കുമ്പോഴും ആ ഒരു ചൈതന്യമുണ്ട്, അത് ചിലരുടെ കരിസ്മയാണല്ലോ. നാടകത്തിലൂടെയാണ് റിസബാവ ആ ഒരു റോള് കൈകാര്യം ചെയ്തത്. എനിക്ക് റിസബാവ സ്വാതി തിരുനാൾ എന്നുള്ള ഒരു നാടകത്തിൽ അഭിനയിക്കുന്ന നേരത്ത് ഞാൻ കുട്ടിപ്രായ, അപ്പൊ എനിക്ക് മനസ്സുകൊണ്ട് കൊതിച്ചിട്ടുണ്ട് കുറച്ച് വലുതായി കഴിയുമ്പോ എനിക്ക് ഇതേപോലെ റോള് സ്വാതി തിരുനാളിനെ പോലെ റോള് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. പക്ഷേ ആ റോള് പോയിട്ട് ഇരയമ്മൻ തമ്പിയുടെ റോള് പോലും ചെയ്യാനായിട്ട് എനിക്ക് ഭാഗ്യം തിരിച്ചില്ല. ഇനിയിപ്പോ കുറച്ച് കാണുമ്പോൾ കിട്ടുമായിരിക്കും എന്ന് കിട്ടിയിരിക്കും. കൊറേ വേറെ റോളുകൾ ചെയ്തില്ലേ ഇരയമ്മൻ തമ്പി ഇല്ലെങ്കിലും, വേറെ കൊറേ പടത്തിൽ ഞാൻ കണ്ടല്ലോ. ഓ, കൊറേ ട്രെയിൻ പോകുമ്പോ ഞാൻ ഇപ്പൊ ടാറ്റ് കൊടുക്കാറുണ്ട്. ഇല്ല, അതൊന്നുമല്ല, ടാറ്റ് കൊടുക്കൊന്നല്ല, അല്ലാത്ത നല്ല റോളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എളിമ നല്ലതാണ്. ആ ചേച്ചി, ഇപ്പൊ ഇതിൽ കെ കെ സെയ്ദ് മുഹമ്മദ് സൂചിപ്പിച്ചതുപോലെ
കൊച്ചിയുടെ അഭിമാനമാണ് ശരിക്കും ഋഷഭ് ബാവ എന്ന നടൻ. എന്തായാലും അകാലത്തില് കൊഴിഞ്ഞു പോകുന്ന നിരവധി നടന്മാരുടെ പട്ടികയിലാണ് ശരിക്കും ഋഷഭ് ബാവയുടെ സ്ഥാനം. കാരണം വളരെ പെട്ടെന്ന് തന്നെയാണ് പറയുന്നത് ഈ അകാലത്തിൽ. പക്ഷേ എന്താ ചെയ്യാ, എന്തായാലും അദ്ദേഹത്തെ ഓർക്കാനായിട്ട് ഒരു അവസരം ഒരുക്കിയതില് സയ്യിദ് മുഹമ്മദ് കേക്ക് നന്ദി. രാധികക്കുട്ടിക്ക് ഇത് എന്ത് പറ്റി എന്നെയൊന്ന് കാണാൻ തോന്നാൻ. വെക്കേഷന് വരുമ്പോ പിന്നെ അത് പതിവല്ലേ. നീ എന്തായാലും മിടുക്കിയായിട്ടുണ്ട്. ഇപ്പോഴാ ലൈഫിൽ ഒരു റെസ്റ്റ് ഒക്കെ കിട്ടിയത്. വീട്ടിലാകുമ്പോ അത് നടക്കില്ലല്ലോ. ബോറടി മാറ്റാനുള്ള കാറോടിക്കലും നാട് ചുറ്റലും ഒക്കെ ഇവിടെ നടക്കുവോ? ബോറടി ഇല്ല എന്നുള്ളതാ സത്യം. പിന്നെ നാട് ചുറ്റലൊക്കെ നടക്കൂട്ടോ. പ്ലസ് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആണെന്നേ ഉള്ളൂ. വീട്ടിൽ പറഞ്ഞിട്ട് പോവാറില്ലേ, അതുപോലെ പറഞ്ഞിട്ട് പോവാ, അത്രേ ഉള്ളൂ. മോൻ വിളിക്കാറില്ലേ? അവനും കുടുംബം അടുത്ത ആഴ്ച എത്തും. അവർക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? പിന്നെന്താ, രണ്ടാഴ്ച എന്നോടൊപ്പം അവരോടെ കാണും. ചുരുക്കി പറഞ്ഞ ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ എന്നത് അന്വർത്തായത് ഇപ്പഴാ അല്ലേ? അതെടി മത്തങ്ങാത്തടിച്ച്. ബ്ലസ് റിട്ടയർമെന്റ് ലിവിംഗ് ആലുവ, ടെലിഫോൺ 0484-288-2088. അടുത്ത കത്തയച്ചിരിക്കുന്നത് ജയമണി അമ്മാൾ, റിട്ടയർഡ് ടീച്ചർ, ഉദയത്തും വാതിൽ. സ്നേഹ നിറഞ്ഞ ആശയ്ക്കും സനൽ പോറ്റിക്കും ഡാനിക്കും ഞാൻ അയച്ച കത്ത് നിങ്ങൾ വായിച്ചത് കേട്ടു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. കേട്ടവരെല്ലാം അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഉദയത്തും വാതിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എത്തിയതിനെ കുറിച്ചാണ് എഴുതുന്നത്. 1980 മുതൽ 84 വരെ ഒരു എയ്ഡഡ് സ്കൂളിലും 84 മുതൽ 98 വരെ താനൂരിലുള്ള ഗവൺമെന്റ് സ്കൂളിലുമായിരുന്നു സേവനം അനുഷ്ഠിച്ചിരുന്നത്. 91 എന്റെ ഭർത്താവിന് ഒരു വാഹന അപകടം ഉണ്ടായി. ഒരു മാസം അബോധാവസ്ഥയിലും ഒരു മാസം അല്ലാതെയും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ കിടന്നു. അപ്പോഴേക്കും ഒരു വശം തളർന്നു പോവുകയും സംസാരശേഷി നഷ്ടപ്പെടുകയും ചെയ്തു. അപകടത്തെ കുറിച്ച് അടുത്ത കത്തിൽ എഴുതാം. ഒരു വർഷം ശമ്പളമില്ലാത്ത അവധിയിൽ പ്രവേശിച്ചു. അടുത്ത വർഷം എന്റെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോയി. വീട്ടിൽ അദ്ദേഹത്തിന്റെ പ്രായമായ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാനുഷിക പരിഗണനയിൽ എനിക്ക് സ്ഥലമാറ്റം കിട്ടേണ്ടതാണ്. അന്നത്തെ എല്ലാവരെയും കണ്ട് സ്ഥലമാറ്റം കിട്ടാനായിട്ട് ശ്രമിച്ചെങ്കിലും 7 വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നു. എല്ലാ വർഷവും സ്ഥലമാറ്റത്തിനായി അപേക്ഷ നൽകാറുണ്ടായിരുന്നു. ഒരിക്കൽ പോലും ഞാൻ ആ ലിസ്റ്റിൽ എത്തിപ്പെട്ടില്ല. അന്നുണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടിയിൽ ഞാനും ഭർത്താവും കൂടി പോയി. ഞങ്ങളുടെ കാര്യം അറിയിക്കുകയുണ്ടായി. ഞങ്ങളോട് അദ്ദേഹം വേറെ എന്തെങ്കിലും കാര്യം വേണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു അല്ല, സ്ഥലമാറ്റം മാത്രമാണ് എന്ന് പറഞ്ഞു. അത് പറഞ്ഞു തുടങ്ങിയപ്പോൾ എന്നോട് കരഞ്ഞു പോയി. എല്ലാ മാധ്യമങ്ങളിലും എന്തിന്, ദൂരദർശനിലും വാർത്തയും ഫോട്ടോവും അന്ന് വന്നിരുന്നു. ട്രാൻസ്ഫർ ലിസ്റ്റുമായി DD ഓഫീസിൽ പോയി. അന്നത്തെ DD സുപ്രണ്ട് സാറായിരുന്നു. അന്ന് 27 ഒഴിവുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ അവസ്ഥകൾ മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, ടീച്ചർ നേരിട്ട് പോയി DP ഒന്ന് കാണ. അങ്ങനെ അന്നത്തെ DP ആയിരുന്ന ശ്രീമതി ലീഡ ജേക്കബിനെ കാണാൻ ഞാനും ചേട്ടത്തി അമ്മയും കൂടി തിരുവനന്തപുരത്ത് ചെന്നു. പത്രവാർത്തയും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും സമർപ്പിച്ചു. ഇത് കണ്ടപ്പോൾ അവർ ചോദിച്ചു, ഇത്രയും നാൾ എന്തുകൊണ്ട് വന്നില്ല? അടുത്ത ലിസ്റ്റിൽ രണ്ടാമതായി ടീച്ചറുടെ പേര് ഉൾപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞു. അവർ പറഞ്ഞതുപോലെ തന്നെ പിറ്റേ വർഷത്തെ ട്രാൻസ്ഫർ ലിസ്റ്റിൽ എന്റെ പേര് രണ്ടാമതായി വന്നു. അങ്ങനെ ഞാൻ ആദ്യം കുമ്പളങ്ങി ഗവൺമെന്റ് UP സ്കൂളിലും പിന്നീട് ഉദയം വാതിൽ ഗവൺമെന്റ് LP സ്കൂളിലും എത്തി. സുപ്രണ്ട് സാറിനെയും ശ്രീമതി ലിഡ ജേക്കബിനെയും നന്ദിപൂർവ്വം ഈ ഒരു നിമിഷത്തിൽ പോലും ഞാൻ ഓർക്കുകയാണ്. കൂടാതെ എന്റെ ഭർത്താവ് ആശുപത്രിയിലായിരുന്നപ്പോൾ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും എന്നെ സഹായിച്ചവരെയും ആശ്വസിപ്പിച്ചവരെയും, പ്രത്യേകിച്ച് എന്റെ ഭർത്താവിന്റെ അളിയനായ ഗോപാലകൃഷ്ണൻ പോറ്റിയെയും ചികിത്സിച്ച ഡോക്ടറെയും സർവോപരി ഈശ്വരനോടും നന്ദി പറയാനായിട്ട് ഈ ഒരു ജനപ്രിയ പ്രോഗ്രാം ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. സ്നേഹപൂർവം, ജയമണി അമ്മാൾ. ഈ അമ്മാൾ ടീച്ചർ എന്തുകൊണ്ടും വളരെയധികം നന്ദി ലിഡാ ജേക്കബ് മാഡത്തോടൊക്കെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിതിൽ ഏറ്റവും രസകരമായിട്ട് തോന്നി പറഞ്ഞാല് ഇവരെ പരിചരിക്കാനോ എന്തിനോ ഒക്കെ ഒരു പോറ്റിയുടെ പേര് പറയുണ്ടായി. അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചതും മനസ്സിലാക്കിയതും ആശയിച്ച് മനസ്സിലാക്കിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എത്ര ഉദാര മനസ്കരാണ് അവര് പരസ്പരം സഹായിക്കാനും പങ്കുവെക്കാനും എന്നതുകൊണ്ടാണ്. മാത്രമല്ല ആശയിച്ച് പോറ്റുന്നവൻ എന്ന വാക്കിൽ നിന്നാണ് പോറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അതും ഒരു ആത്മാരാധനയാണ്. കാരണം പറഞ്ഞാല് ഏത് പൂജാവിധിയിലും ശംഖം ചക്രമെല്ലാം തിരിച്ചു വെച്ച് ആദ്യം ആത്മാവിനെയാണ് ആദ്യം ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞു. വല്ലൊരു ആഹാരം കഴിക്കലോ അതിന്റെ ഭാഗമാണ്. മണ്ണും കല്ലും കൊപ്പിച്ചിലും ഒക്കെ കപ്പു. അങ്ങനെയാണ് ഈ അമ്മാൾ ടീച്ചർ ആ ഒരു കാലഘട്ടത്തെ ഓർത്തെടുക്കാൻ വൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്നത്. ഈ സാധനം വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. മനുഷ്യരെ മുഴുവൻ ചിന്തിപ്പിക്കുക, അല്ലെങ്കിൽ ഇത് ആരാണോ പറയുന്നത് അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്ന ഒരു സംഭവമാണ് നിങ്ങൾ ഇപ്പൊ പറഞ്ഞ ലാസ്റ്റ് വേർഡ്.
വൺസ് അപ്പോൺ എ ടൈം എന്ന് കേൾക്കുമ്പോ വിചാരിച്ചോളൂ നമ്മൾ പെട്ടു. പിന്നെ കഥ കേട്ടേ മതിയാവുള്ളൂ. തൽക്കാലം പാട്ടിടാം. സനേട്ടാ, വൺസ് അപ്പോൺ എ ടൈം എ ക്രോ വാസ് വെരി തേസ്റ്റി. He went here and there. പിന്നെ അവസാനം പുള്ളി സംഗതി ഒപ്പിച്ചു. പുള്ളി കാര്യം സാധിച്ചു. കമൻ, പുള്ളിക്ക് കാര്യം സാധിക്കാൻ ഇന്ന സ്ഥലം വേണമെന്നൊന്നുമില്ല. അപ്പൊ അതുപോലെയാണ് കാര്യങ്ങള്. വൺസ് അപ്പോൺ എ ടൈം എന്ന് ആരെങ്കിലും പറഞ്ഞാ പിന്നെ തുടങ്ങായി അടുത്തതറിയാനുള്ള നമ്മുടെ ഈ കാത്തിരിപ്പ്. എന്നാൽ ഇപ്പം പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ദി എൻഡ് കഴിഞ്ഞു. ശുഭം ശുഭം. വീണ്ടും നാളെ കാണാം. നന്ദി. വണക്കം. നിങ്ങൾ ഇതുവരെ കേട്ടത് ഹെലോ ബ്ലസ് ഡോട്ട് യു ബൈ ബ്ലസ് റിട്ടയർമെന്റ് ലിവിംഗ് ആലുവ, എ മീഡിയ വേവ്സ് പ്രൊഡക്ഷൻ. ഹെലോ ബ്ലസ് റിട്ടയർമെന്റ് ലിവിംഗ്.